ഡെലിവറിക്ക് ശേഷം അസാധാരണമായ മുടികൊഴിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ അഥവാ പോസ്റ്റ്പാർട്ടം ടീലോജൻ എപ്ലൂവിയം തികച്ചും സ്വാഭാവികമായിട്ടുള്ള ഒരു ശാരീരിക മാറ്റമാണ്. പ്രഗ്നൻസി പീരീഡിൽ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഹെയർ ഫാൾ വളരെ കുറവായിരിക്കും. എന്നാൽ ഡെലിവറിക്ക് ശേഷം ഈ ഈസ്ട്രജൻ ഹോർമോൺ പെട്ടെന്ന് കുറയുന്നതുകൊണ്ട് തന്നെ നമുക്ക് സിവിയർ ആയിട്ടുള്ള ഹെയർ ഫാൾ അനുഭവപ്പെട്ടേക്കാം. ഇത് ഡെലിവറിക്ക് ശേഷം ഒരു 3 മാസം തുടങ്ങി 6 മാസം വരെയൊക്കെയാണ് എക്സ്പീരിയൻസ് ചെയ്യാറ്. എന്നാൽ ചില കേസിൽ ഇത് 1 വർഷം വരെയും പോകാറുണ്ട്. ഈ പീരീഡിൽ ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, നട്ട്സ്, ലീൻ പ്രോട്ടീൻസ്, അയൺ റിച്ച് ഫുഡ്സ് ഒക്കെ ധാരാളം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ നിർബന്ധമായും ഒരു നല്ല ഹെയർ ഓയിൽ ഹെയർ കെയർ റുട്ടീൻ്റെ ഭാഗമാക്കുക. പോസ്റ്റ്പാർട്ടം ഹെയർ ഫോളിന് കാരണം ഹോർമോണുകളാണെങ്കിലും ഒരു നല്ല ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്ന വഴി നമുക്ക് മുടിയുടെ ആരോഗ്യവും തിളക്കവും ഘടനയൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് കുന്നി, ചന്ദനം, കറ്റാർവാഴ, മരിക്കൊഴുന്ത്, കറിവേപ്പില, ഭൃംഗരാജ്, നെല്ലിക്ക എന്നീ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഹെയർ ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇത്തരം ഹെയർ ഓയിൽസിന് ഒരു നല്ല ഓപ്ഷനാണ് ത്രേതയുടെ അഡ്വാൻസ് ഹെർബൽ ഹെയർ കെയർ ഓയിൽ. ഇത് ആയുർവേദ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ തികച്ചും ഫാം ഫ്രഷ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്ത് തയ്യാറാക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. ഇത് നമ്മുടെ പോസ്റ്റ് പ്രഗ്നൻസി പീരീഡിലുള്ള ഹെയർ ഫാൾ കുറയ്ക്കാനും തലയോട്ടിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് പ്രൊവൈഡ് ചെയ്ത് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാവുന്ന ഒരു നോർമൽ ആയിട്ടുള്ള ഹെയർ ഓയിൽ കൂടിയാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആമസോണിലും മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് കമൻറ്റ് ചെയ്യും. ഒരു പ്രോപ്പർ ഹെയർ കെയർ റുട്ടീനും ഒരു നല്ല ഡയറ്റ് പ്ലാനും ഉണ്ടെങ്കിൽ നമുക്ക് ഈ പോസ്റ്റ് പ്രഗ്നൻസി ഹെയർ ഫാൾ നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. താങ്ക് യു.